ദേവരാജ്ഞാ ഹൃദയം. ആ അതൊരു സ്ത്രീയുടെ കണ്ടോ ആ ചരമക്കള കൂടി നോക്ക്. അതാ ആദ്യം നോക്കിയത്. അപകടപ്പെടുത്തിയാണെങ്കിൽ പത്രത്തിൽ വരുമോ? അതൊക്കെ വലിയ ചെലവല്ലയോ. ഒന്നാമാരി നീ അതിനോട് കാശ് മെനക്കെടുത്തുവോ? പീതാംബരൻ ചേട്ടൻ പിന്നെ എവിടെ പോയി? നാളത്തെ പത്രത്തിൽ കാണുന്ന് വിചാരിക്കാം. തിരിച്ചു വരികയാണെങ്കിൽ നമുക്ക് വിശാലമായൊരു സ്വീകരണം എന്റെ അധ്യക്ഷതയിൽ കൊടുക്കാം. മിക്കവാറും അത് വേണ്ടി വരില്ല. ഞാൻ ഡോക്ടറെ കണ്ടു, ഒന്നും പേടിക്കാനില്ല. ഞാനൊന്ന് വീട്ടിലോട്ട് പോവാ, അമ്മയാകെ പേടിച്ചിരിക്കായിരിക്കും. ഇക്കാലത്ത് സ്വന്തക്കാർ പോലും ഇത്ര ആത്മാർത്ഥത കാണിക്കില്ല. പീതാംബരൻ എന്റെ മോന്റെ ജീവൻ രക്ഷിച്ചു. മോൻ രക്ഷപ്പെടുന്നുള്ളത് ദൈവനിശ്ചയം. ഞാൻ വെറും ഒരു നിമിത്തം മാത്രം, പിന്നെ വരാം. എന്തായത്? പ്രതിഫലമായിട്ടൊന്നും കരുതരുത്, ചെറിയൊരു പാരിതോഷികം. രക്തദാനത്തിന്റെ പേരിലാണോ എന്റെയും മോന്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായി പോയത്? എന്റെ കഴിവും അധ്വാനവും കൊണ്ടൊന്നല്ലോ. ഇന്നലെ വരെ അപരിചിതനായിരുന്ന ആ കുട്ടി ഇന്നെന്റെ സ്വന്തമാണ്, എന്റെ രക്തമാണ്. അതൊരു വലിയ പ്രതിഫലമല്ലേ? ഐ ആം സോറി. ഞാൻ വരട്ടെ. എന്തോ പീതാംബരനെ നിർത്തിയാലേ ജയിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുള്ളൂ. അതിന് പീതാംബരൻ എവിടെ? പീതാംബരൻ തിരിച്ചു വരും. ആദ്യം നോമിനേഷൻ നമുക്ക് അങ്ങ് കൊടുക്കാം. അപ്പോഴാവും അജ്ഞാത ഹൃദയത്തിന്റെ വാർത്ത പത്രത്തിൽ വരുന്നത്. അപ്പൊ നമുക്ക് പിൻവലിക്കാം. ഞാൻ അന്തരിച്ചു എന്നുള്ള പ്രചരണം നുണയാണ്. ഇതേ നോക്ക്, ഞാൻ അന്തരിച്ചിട്ടില്ല. എന്ത് പറ്റിയതായിരുന്നു? എവിടെയായിരുന്നു? കുറച്ച് ബ്ലഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. മരണപത്രത്തിൽ നിന്ന് ഒരാളെ രക്ഷിച്ചിട്ട് വരികയാണ്. അതാ കാണാതെ. ഈ ആലിംഗ വഴുക്കുമ്പോ കാക്കയ്ക്ക് വാപ്പുണ്ടെന്ന് പറയുന്ന പോലെ ഇങ്ങോട്ട് വന്നേ. ഒരു കാര്യം പറയട്ടെ. എന്നാത്തിനാ ഇത്രയും ആലോചിക്കുന്നേ? ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നിക്കാന്ന് പറഞ്ഞാ മമ്മാടെ കുറിച്ചിട്ട് ചേരുന്ന പോലെ ഉള്ളൂ. എന്നാലും ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ. ഇനിയിപ്പൊ പീതാംബരന് താല്പര്യം ഇല്ലാന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ പോരായ്മ ഈ കരക്കാർക്കാ. ഈ പ്രദേശത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും രാപകലില്ലാതെ ഓടി നടക്കുന്ന പീതാംബരൻ ഈ പഞ്ചായത്തിനെ മൊത്തമായി സേവിക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പോ എന്തുകൊണ്ട് പിന്മാറിയെന്ന് കരക്കാര് ചോദിക്കും. എന്ത് സമാനം പറയും? അതെ, പ്രവർത്തിക്കുന്ന കാര്യം ഓർത്തൊന്നും പീതാംബരം വിഷമിക്കണ്ട. കുവൈറ്റിൽ നിന്ന് വിളി വരുന്നവരെ ഞാൻ കൂടെ ഉണ്ടാവും. അതിനൊരു മാസത്തേക്കല്ലേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് പ്രചരണം. സ്വതന്ത്രനായിട്ട് നിന്നാ മതി. പീതാംബരൻ സ്ഥാനാർത്ഥിയാന്ന് അറിഞ്ഞാൽ മറ്റു പാർട്ടിക്കാർ നോമിനേഷൻ കൊടുക്കാൻ മുതിരത്തില്ല. എന്നാലും ചില മിടുക്കന്മാര് മുതിരും. അങ്ങനെ വല്ലവന് മുതിർന്ന അവൻ കെട്ടിവെക്കുന്ന കാശ് ബ്ലേഡ് കമ്പനിയിൽ ഇട്ടതുപോലെ കരുതിയാ മതി. അല്ലേ പീതാംബര? അച്യുതൻ നായർ നന്നായിട്ട് പ്രസംഗിക്കൊക്കെ ചെയ്യല്ലോ. അപ്പൊ ഇദ്ദേഹത്തെ നിർത്തിയാ പോരെ? വോട്ട് കിട്ടത്തില്ല. അതുകൊണ്ടല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നന്നാ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ? ആ ഉറപ്പുണ്ട്. എന്നാലും വോട്ട് ചോദിച്ച് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ നാണക്കേടാ. അല്ല, അതിന് പീതാംബരൻ വോട്ട് ചോദിച്ചില്ലണോ എന്ന് ആര് പറഞ്ഞു? നാണക്കേടാ, ഞങ്ങളുണ്ടല്ലോ. അത് ശരിയാ. അത്രയും കാലമെങ്കിലും നാട്ടുകാരുടെ വലി കുറയുമല്ലോ. നാട്ടുകാരെ വലിപ്പിക്കാൻ ഞാൻ എന്തുവാടാ, പൊതുമേഖലാ സ്ഥാപനമോ? എന്നാൽ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട, അങ്ങോട്ട് സമ്മതിക്കേ. അങ്ങനെ എല്ലാവരും നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ നിക്കാം. ചുമ്മാകരുന്നില്ലേ? ഒന്നീ ജയിക്കും അല്ലെങ്കിൽ തോക്കും, രണ്ടിലൊന്ന് ഉറപ്പാ. ഒരു മിനിറ്റ്. ചെല്ല് ചെല്ല്, ഇപ്പോഴേ പറഞ്ഞു വെച്ചില്ലെങ്കി ആ വോട്ടും പോവും. ഒന്നും പറയാതെ കുഞ്ഞു വീട്ടിൽ നിന്ന് പോന്നിട്ട് രണ്ടു ദിവസമായി. എന്നിട്ടോ എന്തിനും സഭ കൂടുക? അമ്മയും പെങ്ങന്മാരും ഇതുവരെ ഉണ്ടിട്ടില്ല, ഉറങ്ങിട്ടില്ല. അല്ല, ഞാൻ ബാങ്കുകാരുടെ കടലാസ് വന്നിട്ടുണ്ട്. അധ്യക്ഷന്റെ മോൻ സുഗുണന്റെ ഇപ്പോഴത്തെ പണി നഷ്ടത്തിലാ. ആര് പറഞ്ഞു? ദേവം പറയുന്ന കേട്ടു. കുഞ്ഞു വീട്ടിലേക്ക് ചെല്ലേ, അങ്ങനെയെങ്കിലും അവർക്കൊരു പഞ്ചാവട്ടെ. കുമാരചേട്ടൻ എവിടെക്കാ? ഒന്ന് ആശുപത്രി വരെ പോവാ, ഒരു ചെറിയ നെഞ്ചുവേദന. എന്നാ ഞാനും കൂടെ വരാം, ഒറ്റക്ക് പോണ്ട. ഉടുതുടിയിൽ ഊരു നടക്കുന്ന മാതിരി മുണ്ടേ പറ്റി പോകാതെ കുഞ്ഞു വീട്ടിലോട്ട് ചെല്ലേ. മൂന്നാല് ദിവസമായിട്ട് ബാക്കിയുള്ളവരോട് എങ്ങനെയാ കഴിഞ്ഞെന്ന് നീ അറിഞ്ഞോ? തീ തിന്നായിരുന്നു. വീട്ടിലോട്ട് കയറി വന്നതോ പുതിയൊരു ഏടാകൂടായിട്ട്. എന്താ നിന്റെ ഭാവം? ഞാനവർക്ക് വാക്ക് കൊടുത്തു. കൊടുത്തെങ്കിൽ അവങ്ങ് തിരിച്ചെടുത്തേക്ക്, അല്ലാതെ എന്നെ ഇവിടെ ഇരിക്കപ്പെടുത്തിയില്ല. ഇനിയിപ്പൊ തെരഞ്ഞെടുപ്പിന് നിൽക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. അമ്മയ്ക്ക് സമ്മതമായിരിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. എടാ, അമ്മയുടെ സമ്മതം ഇതുവരെ നീ ചോദിച്ചിട്ടുണ്ടോ?
നാട്ടുകാർ നിന്നിട്ട് കുരങ്ങ് കളിപ്പിക്കുക, അതുമല്ലേ നിനക്കറിയോ? ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ നിന്നാ ജയിക്കുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ടല്ല അമ്മ എന്നെ നിർത്തുന്നത്. അല്ലെങ്കിൽ ഇക്കാലത്ത് തെരഞ്ഞെടുപ്പ് നിൽക്കാനാണോ ആളെ കിട്ടാത്തത്? കൂടെ പഠിച്ചവരാരോ കമ്പനി തുടങ്ങുമ്പോ നിനക്ക് ജോലി തരാന്ന് പറഞ്ഞിട്ടില്ലേ? അതെ. നീ പഞ്ചായത്ത് മെമ്പറായിട്ട് നാട്ടുകാരുടെ കാര്യം അന്വേഷിച്ചാ കമ്പനിയിലെ ജോലി ആരും ചെയ്യടാ. അത് ശരിയാണല്ലോ, ഞാൻ അത്രക്ക് അങ്ങോട്ട് ആലോചിച്ചില്ല. അതാ പറഞ്ഞത്, എന്തെങ്കിലും തീരുമാനിക്കുന്നതിന് മുമ്പ് ആരോടെങ്കിലും ഒന്ന് ആലോചിക്കണമെന്ന്. തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന് ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. മറുപടി ഒന്നും പറയാതെ പോയാലെങ്ങനെ? വലിയടുത്ത് കേശവൻ നായർക്ക് ഒരൊറ്റ വാക്കേണ്ടായിരുന്നുള്ളൂ. തല പോയാലും കേശവൻ നായർ അതിൽ ഉറച്ചു നിൽക്കുമായിരുന്നു. മകനും അങ്ങനെ ആയിരിക്കുന്നു കരുതി തെറ്റി. രസീത് ബുക്കും അഭ്യർത്ഥന അടിക്കാൻ കൊടുത്തിട്ട് വരുന്ന വഴിയാ. ഈ വഴിയിൽ വെച്ച് തന്നെ പീതാംബരം കാല് മറവെന്ന് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോ നാട്ടുകാരുടെ മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കും? ആലോചിച്ച് നോക്കിയപ്പോ അമ്മ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നി. പീതാംബരൻ ആയതുകൊണ്ട് ഞാനൊരു സത്യം പറയാം. സ്വന്തം മകനെ രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ സോമനസാലെ ഒരമ്മയും സമ്മതിച്ചിട്ടില്ല. ഇത് ചരിത്രം നോക്കിയാൽ മനസ്സിലാവും. ഏത് അധ്യായത്തിലാണെന്നുകൂടി പറഞ്ഞു കൊടുത്താട്ട്. ആണുങ്ങൾക്ക് വാക്കാ പീതാംബര വലുത്, അത് പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് സൗകര്യം പോലെ മാറ്റാനുള്ളതല്ല. എന്റെ അമ്മ എങ്ങനെ ആയിരിക്കണം എന്നെ ഉന്തി തള്ളി ഇറക്കിയത്? പഞ്ചായത്ത് മെമ്പർ ആയെന്ന് കരുതി വേറെ ജോലിക്കൊന്നും പോകാൻ പാടില്ല എന്ന് കാർത്യായനിയമ്മ പറഞ്ഞത് ലോകപരിചയമില്ലാത്തതുകൊണ്ടാ. വെള്ളക്കാരെ ഓടിക്കാൻ നടന്നതിനിടയിലും ഗാന്ധിജി നൂലുണ്ടാക്കിയില്ലേ? അങ്ങനെ പറഞ്ഞോട്. അപ്പോ നിക്കല്ലേ, അതിന് ഇത്ര ആലോചിക്കാൻ എന്തിരിക്കണു? നല്ല നല്ല പിള്ളേകളെ നന്ദി. പീതാംബരൻ ചേട്ടാ, പിന്നെ കുറച്ചു നേരമായി പുതിയൊരു ബോട്ടുകാരെ നമ്മുടെ പുഴയെ കിടന്ന് കറങ്ങുന്നുണ്ട്. അറവാച്ചന്റെ ആളാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞ, അറവാച്ചന്റെ മോൻ സ്ഥാനാർത്ഥി ആര് പറഞ്ഞു? അസനാരിക്ക. പിന്നെ വേറെ ഒത്തിരി രണ്ടു മൂന്നേരോടെ നിൽക്കുന്നുണ്ടെന്ന് അധ്യക്ഷൻ പറഞ്ഞത് വേറെ ആരും നിൽക്കുന്നില്ലെന്നാണല്ലോ. ഒരു പൊതു തിരഞ്ഞെടുപ്പ് ആവുമ്പോ വേറെ ആരും കേറി നിൽക്കരുത് എന്ന് പറയുന്നത് മര്യാദകേടാ. ഇതിലോട്ട് തട്ടിയാട്ടെ പോകാം. സാറേ, സ്ഥാനാർത്ഥിയാവാൻ തോന്നിയവന്റെ ഒക്കെ ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി. നിനക്കല്ല, നമ്മുടെ എതിർ സ്ഥാനാർത്ഥികളുടെ. നമുക്ക് ശുക്രദശയല്ലേ, ഏതായാലും ഇനി പിന്മാറുന്ന ആണുങ്ങൾക്ക് യോജിച്ചല്ല. അറവാച്ചന്റെ മോനെ എങ്ങനെയെങ്കിലും തോപ്പിക്കണം. ചേമ്പല മുഴുവൻ വെട്ടിയെടുക്കാൻ താമസിച്ചില്ല ദ്രോഹി. പൊതുജന സേവനത്തിനായി സ്വജീവിതം മുഴിഞ്ഞുവെച്ച വിദ്യാസമ്പന്നനും സൽസ്വഭാവിയുമായ പീതാംബരനെയാണോ, നാട്ടുകാരുടെ മുഴുവൻ ചോര ഊറ്റി കുടിക്കുന്ന സാമൂഹ്യ ദ്രോഹിയായ അവരാച്ചപുത്രനെയാണോ ഈ നാട്ടുകാർക്ക് ആവശ്യമെന്ന് നമുക്കൊന്ന് അറിയണം. മക്കൾ രാഷ്ട്രീയത്തിന് ഒരു അറുതി വരുത്തണം. ഇതെങ്ങനെ മക്കൾ രാഷ്ട്രീയം ആവുന്നത്? അവറാച്ചൻ രാഷ്ട്രീയക്കാരനല്ലോ. എന്നാലും അയാളൊരു തന്തയല്ലേ. അതുള്ളതാ, കാട് കയറണ്ട. നാം ഇത്രയും നേരം പ്രശ്നത്തിന്റെ വിവിധ വശങ്ങളെ കുറിച്ച് കൂലങ്കഷമായി ചിന്തിച്ചതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു, പീതാംബരൻ പുഷ്പം പോലെ ജയിക്കും. സുഹൃത്തുക്കളെ, പീതാംബരൻ എന്റെ ആജീവനാന്ത സുഹൃത്താണ്. ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. മണ്ണപ്പൻ ചുട്ട് കളിക്കുന്ന കാലത്ത് തന്നെ ചുടുന്ന മണ്ണപ്പമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് പീതാംബരൻ നിർബന്ധം പിടിക്കുമായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പീതാംബരൻ ഒറ്റ അപ്പം പോലും തിന്നിട്ടില്ല. അന്നേ ഞങ്ങൾ പറയുമായിരുന്നു പീതാംബരൻ ഒരു യേശുക്രിസ്തു ആവുമെന്ന്. ഞങ്ങളുടെ കണക്കൂട്ടിലൊന്നും വലുതായിട്ട് തെറ്റിയില്ല. ഈ പീതാംബരനിൽ ഈ നിയോജക മണ്ഡലത്തിൽ നിന്നും പീതാംബരൻ ജയിച്ചാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഇപ്പോഴേ കൊതിപ്പിക്കുന്നില്ല. ഒന്നും ചെയ്യാൻ ഒരായിരം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ചെറുപ്പക്കാരനാണ് പീതാംബരൻ. മാത്രമല്ല ഈ നാട്ടിന്റെ പീതാംബരൻ, ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഊന്നി പറയുകയാണ്, ഞാൻ നിർത്തുന്നു, നമസ്കാരം. ഈ തിരഞ്ഞെടുപ്പ് മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ല. പീതാംബരൻ ജനസമ്മതനാണ്, പരോപകാരിയാണ്. പീതാംബരന് മറയില്ല, കറയില്ല, രാഷ്ട്രീയ കുപ്രസിദ്ധിയില്ല. പീതാംബരൻ ജയിച്ചാൽ ഞങ്ങളൊക്കെ ചേർന്നായിരിക്കും ഈ പഞ്ചായത്ത് ഭരിക്കുക. അപ്പൊ പിന്നെ പേടിക്കാനില്ലല്ലോ.
പീതാംബരന് ഭരണപരിചയം കുറവാണെങ്കിലും എന്റെ ഉപദേശത്തിലൂടെ ഞാൻ അത് നേരെയാക്കിക്കൊള്ളാം. വാഗ്ദാനം കൊടുക്ക, വാഗ്ദാനം കൊടുക്ക്. കടത്തുകൂലി വെട്ടിക്കുറയ്ക്കും, തേങ്ങ എണ്ണക്കുരുവായി പ്രഖ്യാപിക്കും, ഈ പഞ്ചായത്തിൽ അങ്ങോളം ഇങ്ങോളം ഇഷ്ടം പോലെ പാം ഓയിൽ ഒഴുക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ പഞ്ചായത്തിന്റെ മുഖച്ഛായ അടിമുടി മാറ്റും. പീതാംബരന് വോട്ട് കൊടുത്ത് വിജയിപ്പിക്കുക, എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാതെ നിലം പരിശാക്കുക. കരിഞ്ചന്തക്കാർ തുലയട്ടെ, നന്മയുടെ പ്രതീകം വിജയിക്കട്ടെ. ഇനി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പീതാംബരനെ ക്ഷണിച്ചുകൊള്ളു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ പറഞ്ഞ വിശേഷണങ്ങൾ എനിക്കിണങ്ങുമെന്ന് തോന്നുന്നില്ല. സാമൂഹ്യ സേവനം നടത്താൻ സ്ഥാനമാനങ്ങളുടെ ആവശ്യമില്ല. എന്റെ സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ഈ മത്സരത്തിന് തയ്യാറായത്. സമ്മതിദാന അവകാശം വിനിയോഗിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രം അവകാശമാണ്. സ്വതന്ത്രമായി മാത്രം അത് വിനിയോഗിക്കുക, പരപ്രേരണക്ക് വിധേയമായിട്ടല്ല നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് എനിക്കാണോ എന്റെ എതിർ സ്ഥാനാർത്ഥിക്കാണോ വോട്ട് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി സുഹൃത്തുക്കളെ. ഞാൻ തോറ്റുപോയാലും നിങ്ങളോടുള്ള എന്റെ സമീപനം പഴയതുപോലെ തന്നെ ആയിരിക്കും. നന്ദി, നമസ്കാരം. പീതാംബരനെ കൊണ്ട് ഇനി പ്രസംഗിപ്പിക്കണ്ട. ഗൊൺസാൽവസ് അച്ഛന്റെ ചരമ പ്രസംഗം പോലെ ഇരുന്നു. ശരിയാ, എലക്ഷൻ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആവേശമൊക്കെ വേണ്ടേ? പീതാംബരം പ്രസംഗിച്ചില്ലെങ്കിലും ആ സമയം കൂടി അധ്യക്ഷൻ പ്രസംഗിക്കും. പ്രസംഗിച്ചോട്ടെ, കാക്കയുടെ കൊതിയും തീരും, പശുവിന്റെ കടിയും മാറും. അതുള്ളതാ. പിന്നെ രസീത് ബുക്ക് അതേപോലെ ഇരിക്കുക. വോട്ട് മാത്രം ചോദിച്ചാ പോരാ, പിരിവും കൂടി ചോദിക്കണം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ, ഇഷ്ടം പോലെ പിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അത് ശരിയാ, ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും പീതാംബരന് കിട്ടാനുള്ള വോട്ട് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യും. നമ്മുടെ ശ്രദ്ധ മുഴുവൻ പിരിവിലായിരിക്കണം. കുവൈറ്റിൽ നിന്ന് വിളി വരുന്നത് വരെയുള്ള പിരിവിനെ ഞാനുള്ളൂ. അപ്പൊ നീ അടുത്ത കാലത്തൊന്നും പോകാൻ പോകുന്നില്ലെന്നർത്ഥം? അയ്യോ, നിങ്ങളുടെ ഓരോ വോട്ടും ഉടമടയാളത്തിൽ രേഖപ്പെടുത്തി നമ്മുടെ പ്രിയങ്കരനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി പീതാംബരനെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി. എന്റെ പൊന്നു ഏട്ടന്മാരെ മറക്കരുത്, പീതാംബരനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. നമ്മുടെ ചിഹ്നം കൊതം. ഞങ്ങൾ ഈ നാട്ടുകാരല്ലേ, ഈ പഞ്ചായത്തിലല്ലേ വോട്ട്. ഞങ്ങളിവിടെ പണിക്ക് വന്നതാ. പണിക്ക് വന്നാണല്ലേ, പണിയുന്നേക്ക് കൊള്ളാം. മര്യാദയ്ക്ക് ഇറങ്ങില്ല, ഇടിച്ച് രണ്ടിന്റെ ഷേപ്പ് മാറ്റികളെ. പീതാംബരൻ ജയിച്ചാൽ ഈ പഞ്ചായത്തിലുള്ളവർക്ക് മാത്രം പണി. സുഹൃത്തുക്കളെ, തെങ്ങടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി നമ്മുടെ സ്ഥാനാർത്ഥി എ കെ കുര്യനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. അയ്യോ, ഇവിടെ കയറണോ? കേറിയാലെന്താ, ഇവിടെ ആർക്കെങ്കിലും പകർച്ചവ്യാധി? വ്യാധിയും വ്യാഖ്യം ഒന്നും ഉണ്ടായിട്ടല്ല. പാമ്പ് കടിച്ച് മരിച്ച കണ്ണന്റെ വീടാ. അയാളുടെ മോളെ നാടൊട്ടുക്ക് പിരിച്ച് കെട്ടി ചരിച്ചത് പീതാംബരനാ. ഏതായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് കയറി ചോദിച്ചിട്ട് പോകുന്നതാ മര്യാദ. എന്നാ കയറാ. ഇവിടെ ആരുമില്ലേ? ചേച്ചി, അമ്മച്ചി, പീതാംബരന്റെ വോട്ട് ചോദിച്ച് ഇറങ്ങിയ കൂട്ടത്തിൽ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. നമ്മുടെ ചിഹ്നം കൊതമാണ്. പീതാംബരനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അത് പിന്നെ പറയണോ? പീതാംബരനെ ആർക്കാ അറിയാത്തത്? അവൻ നല്ലവനാ, ഉപകാരിയാ. തന്തയില്ലാത്ത എന്റെ മോളെ ഇറക്കി വിട്ടത് അവന്റെ മിടുക്കുണ്ട. പക്ഷെ ഒന്നും തോന്നരുത്, വോട്ട് ഞങ്ങൾ പാർട്ടിക്കേ ചെയ്യൂ. അമ്മച്ചിയാണ് പെണ്ണ്, ഒരു മിനിറ്റ് ഇരുന്നാട്ടെ. മനസ്സിലൊന്നു വെച്ചിട്ട് പുറത്ത് വേറൊന്ന് പറഞ്ഞില്ലല്ലോ. അമ്മച്ചി, ഇനി കെട്ടിച്ചേക്കാൻ പെമ്പക്കൾ വേറെ വല്ലതും ഉണ്ടോ? ഒന്നുകൂടി ഉണ്ട് മോനെ. അതിന് ആരുടെയും കൂടെ അയച്ചുകളല്ലേ? അതെന്താ, പാർട്ടി വരും കെട്ടാൻ. അങ്ങനെ ഇപ്പൊ വായിക്കണ്ട, നന്ദിയില്ലാത്തത്.